ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ സ്ക്വയർ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉപദേശാമൃതത്തിലെ 4-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തില് നമ്മൾ 6 കാര്യങ്ങൾ നിയന്ത്രിക്കണമെന്ന് കണ്ടു. രണ്ടാമത്തെ ശ്ലോകത്തിൽ എന്താണ് കണ്ടത്? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു. മൂന്നാമത്തേതില് ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഭക്തന്മാര് തമ്മില് ഉള്ള ഇടപാടുകളാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഉപദേശാമൃതം 4-ാമത്തെ ശ്ലോകത്തിലേക്ക്. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാക്കയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 4-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ മൊത്തം 11 ശ്ലോകങ്ങളാണ് ഉള്ളത്. 11 ശ്ലോകങ്ങളാണ് ഉപദേശാമൃതത്തിലുള്ളത്. അതിൽ ആദ്യത്തെ 3 ശ്ലോകങ്ങൾ നമ്മൾ കഴിഞ്ഞു. ഇതെല്ലാം വൈദ്യ സാധനാ ഭക്തി. നമ്മളെല്ലാരും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് ഭക്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഭക്തി ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നിയന്ത്രിക്കേണ്ട കാര്യങ്ങൾ, ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി. അപ്പൊ അതൊക്കെ അവോയ്ഡ് ചെയ്യണം. ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യങ്ങൾ നമ്മൾ കണ്ടു. അതിനെയൊക്കെ നമ്മൾ ഭക്തിയെ സഹായിക്കുന്ന കാര്യങ്ങൾ നമ്മളിൽ വളർത്തിയെടുക്കണം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഭക്തന്മാര് തമ്മിൽ ഉള്ള 6 ഭക്തിയുത പ്രവർത്തനങ്ങളാണ്. മുൻ പാഠങ്ങളിൽ ഒരാളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒരാൾ സൂക്ഷിക്കുന്ന സംഘത്തിനനുസൃതമായി വികസിക്കുന്നു എന്ന് സൂചിപ്പിച്ചു അല്ലെ. നമ്മൾ കഴിഞ്ഞ ഭക്തിയെ നശിപ്പിക്കുന്നതിലും ഭക്തിയെ സഹായിക്കുന്നതിലും കോമൺ ആയിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഏതാണത്? ഓർമ്മയുണ്ടോ? ഭക്തിയെ നശിപ്പിക്കുന്നതിലും ആ വാക്ക് വരുന്നുണ്ട്, ഭക്തിയെ സഹായിക്കുന്നതിലും ആ വാക്ക് വരുന്നുണ്ട്. സംഘം മാതാജി. ആ ഭക്തസംഘം അല്ലെ. ജനസംഘം. അവിടെ ഭക്തിയെ നശിപ്പിക്കുന്നതിലുള്ള ജനസംഘം എങ്ങനത്തെ സംഘമാണ് നശിപ്പിക്കുന്നത്? അഭക്തരുമായിട്ടുള്ള, നിരീശ്വരവാദികളായിട്ടുള്ള, ഭൗതികവാദികളുമായിട്ടുള്ള സംഘം ചേർന്നാൽ നമ്മുടെ ഭക്തിയെ നശിപ്പിക്കും എന്ന് പറഞ്ഞു. ഭക്തിയെ സഹായിക്കുന്നതിലും സംഘം ചേരണം. ആരുമായിട്ട് സംഘം ചേരണം ഭക്തിയെ സഹായിക്കാനായിട്ട്? നമ്മളെ ഭക്തിയെ സഹായിക്കണമെങ്കിൽ നമ്മൾ ഭക്തരുമായിട്ടുള്ള സംഘം ചേരണം അല്ലെ. അപ്പോ ആ പാഠങ്ങളില് പറയുന്നുണ്ട് സംഘത്തിനനുസൃതമായി. കാരണം നമ്മൾ ആരുമായിട്ടാണോ അസോസിയേറ്റ് ചെയ്യുന്നത് അതുപോലെയാവും നമ്മൾ. അസോസിയേഷൻ വളരെ ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. നമ്മളിപ്പോ സ്കൂളിലൊക്കെ കുട്ടികളെ വിടുമ്പോ അവന്റെ കൂട്ടുകെട്ട് ശരിയല്ല, തെറ്റായ കൂട്ടുകെട്ടിൽ പോയി അവൻ ഒരുപാട് ദുശീലങ്ങൾ പഠിച്ചു, അവൻ അങ്ങനെ അല്ലായിരുന്നു. അപ്പൊ ഈ കൂട്ടുകെട്ട് നമ്മളുടെ സ്വഭാവത്തെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. അപ്പോ ഒരാള് സൂക്ഷിക്കുന്ന സംഘത്തിനനുസൃതമായി വികസിക്കുന്നു എന്ന് സൂചിപ്പിച്ചു. സംഘത് സഞ്ജായതേ കാമ. ഇത് നമ്മൾ ഭഗവത്ഗീതയിലെ 2-ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നുണ്ട്. നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ഏതുമായിട്ടാണ് സംഘം ചേരുന്നത് അതുമായിട്ട് സംഘം ചേർന്നാൽ പിന്നെ കാമമായി മാറുമെന്ന്. അപ്പോൾ കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കണമെങ്കിൽ നമ്മൾ ആരുമായിട്ടാണ് സംഘം ചേരേണ്ടത്? ഭക്തരുമായി സഹകരിക്കണം. അപ്പോ എങ്ങനെയാണ് ഭക്തരുമായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്യേണ്ടത്? സംഘം എന്തെല്ലാമാണെന്ന് വിശദീകരിക്കുകയാണ് ഈ ഒരു ശ്ലോകത്തിൽ. എങ്ങനെയാണ് ഭക്തരുമായി സഹവസിക്കേണ്ടതെന്ന് വിശദീകരിക്കാൻ തുടങ്ങും. വിവിധ തരത്തിലുള്ള ഭക്തരുമായി എങ്ങനെ ബന്ധപ്പെടാം എന്നിങ്ങനെ കുറിച്ചുള്ള കൂടുതൽ നിർദ്ദേശങ്ങൾ 5, 6 എന്നീ പാഠങ്ങളിൽ നമുക്ക് കാണാം. അപ്പൊ ഈ പാഠത്തിൽ നമ്മൾ കാണുന്നത് എങ്ങനെയാണ് സാധാരണ ഒരു ഭക്തരുമായിട്ട് നമ്മൾ എങ്ങനെയാണ് ഇടപെടുകേണ്ടത്, അവരുമായിട്ട് സഹവസിക്കേണ്ടത് എങ്ങനെയാണെന്ന് വിശദീകരിക്കുകയാണ് ഈ ഒരു ശ്ലോകത്തിൽ. അപ്പൊ നമുക്ക് ഈ ശ്ലോകം നോക്കാം. ദദാതി പ്രതിഗ്രഹണാദി ഗുഹ്യമാഖ്യാതി പൃച്ഛതി
ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതിലക്ഷണം ദദാതി പ്രതിഗ്രഹണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതിലക്ഷണം. ദദാതി, ദദാതി എന്ന് പറഞ്ഞാൽ നമ്മള് ദാനം ചെയ്യുന്നു. അപ്പൊ ഇവിടെ 6 കാര്യങ്ങള് പറയുന്നുണ്ട്. ഈ 6 കാര്യങ്ങള് 3 ജോഡിയായിട്ടാണ് പറയുന്നത്. ദദാതി എന്ന് പറഞ്ഞാൽ ദാനം ചെയ്യുന്നു. പ്രതിഗ്രഹണാതി എന്ന് പറഞ്ഞാൽ നമ്മൾ ദാനം സ്വീകരിക്കുന്നു. അപ്പൊ കൊടുക്കുന്നു, സ്വീകരിക്കുന്നു. ആ ഒരു ജോഡിയാണ് ആദ്യത്തെ ലൈനിൽ പറയുന്നത്. ദദാതി എന്ന് പറഞ്ഞാൽ ദാനം ചെയ്യുന്നു. പ്രതിഗ്രഹണാതി എന്ന് പറഞ്ഞാൽ തിരിച്ച് നമുക്ക് കിട്ടുന്ന ദാനത്തെ നമ്മൾ സ്വീകരിക്കുന്നു. ഇനി ഗുഹ്യമാഖ്യാതി പൃച്ഛതി, ഇതും ഒരു ജോഡിയാണ്. ഗുഹ്യമാഖ്യാതി എന്ന് പറഞ്ഞാൽ രഹസ്യങ്ങളായ സംഗതികൾ പറയുന്നു. നമ്മൾ രഹസ്യം ഒരാളോട് പറയുന്നു, ഭക്തനോട് പറയുന്നു, രഹസ്യങ്ങളായ സംഗതികൾ പറയുന്നു. പൃച്ഛതി എന്ന് പറഞ്ഞാൽ, ഗുഹ്യ പൃച്ഛതി എന്ന് പറഞ്ഞാൽ രഹസ്യമായ സംഗതികൾ ചോദിക്കുന്നു. അപ്പൊ പറയുന്നു, ചോദിക്കുന്നു. ഇതാണ് ആ ഒരു ജോഡി. അടുത്തത് ഭുങ്ക്തേ ഭോജയതേ ചെയ്വ. ഭുങ്ക്തേ എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കുന്നു, ഭോജയതേ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭക്ഷിപ്പിക്കുന്നു. അതായത് നമ്മള് പ്രസാദം കൊടുക്കുന്നു, പ്രസാദം വാങ്ങുന്നു. അതാണ് മൂന്നാമത്തെ ജോഡി. അപ്പൊ ഇവിടെ 3 ജോഡികൾ ചേർന്ന പ്രവർത്തികളാണ്. ഒന്നെന്താണ്? ദാനം ചെയ്യുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യങ്ങൾ പറയുന്നു, രഹസ്യങ്ങൾ ചോദിക്കുന്നു, ചോദിച്ച് അറിയുന്നു, കേൾക്കുന്നു, ചോദിച്ച് കേൾക്കുകയാണ്. ഭുങ്ക്തേ ഭോജയതേ ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രസാദം കൊടുക്കുന്നു, പ്രസാദം വാങ്ങുന്നു, സ്വീകരിക്കുന്നു. അപ്പൊ ഭക്ഷിക്കുന്നു, ഭക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രസാദം നമ്മൾ ഭക്ഷിക്കുന്നു. ഭോജയതേ ചെയ്യുക, നമ്മൾ വേറൊരു ഭക്തന് പ്രസാദം കൊടുത്ത് ആ ഭക്തനെ ഭക്ഷിപ്പിക്കുന്നു. അപ്പൊ പ്രസാദം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനം. ഷഡ്വിധം പ്രീതി ലക്ഷണം. പ്രീതി ലക്ഷണം എന്ന് പറഞ്ഞാൽ പ്രേമത്തിന്റെ സ്വഭാവങ്ങൾ. പ്രീതിയുടെ അല്ലെങ്കിൽ പ്രേമത്തിന്റെ സ്വഭാവമാണ് ഈ 6 വിധത്തിലുള്ള പ്രേമത്തിന്റെ സ്വഭാവങ്ങൾ. അതായത് ഈ 6 വിധത്തിൽ നമ്മൾ ഭക്തരുമായിട്ട് പ്രവർത്തിക്കുന്നു. പ്രേമപൂർവമുള്ള ഒരു പ്രവർത്തനം നടക്കുകയാണ് ഭക്തരുമായിട്ട്. അപ്പൊ ഈ പറഞ്ഞ 6 കാര്യങ്ങള് ഭക്തരിൽ മാത്രമല്ല, നമ്മൾ സാധാരണ ഭൗതിക ജീവിതത്തിൽ ജീവിക്കുന്ന എല്ലാവരിലും കാണാറുണ്ടല്ലേ. ഇപ്പൊ നമ്മള് ഒരു ഫ്രണ്ട്സുമായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്, ഗിഫ്റ്റ് സ്വീകരിക്കാറുണ്ട്. കൂടാതെ നമ്മളുടെ രഹസ്യങ്ങൾ എല്ലാവരുടെ അടുത്തും പറയില്ല. നമുക്ക് ഏറ്റവും അടുത്ത ഫ്രണ്ട്സിന്റെ അടുത്തായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അടുപ്പമുള്ള, മാനസികമായിട്ട് നമ്മൾ ആരോടാണോ കൂടുതൽ അടുപ്പം ആ വ്യക്തിയോടായിരിക്കും നമ്മൾ വേറെ ആരോടും പറയാത്ത കാര്യങ്ങൾ പറയുക. ആ വ്യക്തിയുടെ രഹസ്യങ്ങൾ ചിലപ്പോൾ നമുക്കറിയായിരിക്കും. പിന്നെന്താ, നമ്മൾ അവരെ ഇപ്പം ഹോട്ടലിലൊക്കെ കൊണ്ടുപോയി ഫുഡ് കൊടുക്കാറുണ്ട്. അവര് നമുക്കും ഫുഡ് വാങ്ങിച്ചു തരാറുണ്ട്. അപ്പൊ ഈ പറയുന്ന 6 പ്രവൃത്തികൾ സാധാരണ ഭൗതിക ജീവിതത്തിൽ കാണുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ ഒരു 6 പ്രവർത്തികൾ എന്താണ്? അവിടെ ആ സ്നേഹബന്ധം ഉള്ളിടത്താണ് ഈ 6 പ്രവർത്തികൾ കാണുന്നത്, അല്ലെ? പ്രീതി പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സ്നേഹപൂർവമായിട്ടുള്ള, പ്രേമപൂർവമായിട്ടുള്ള, നമുക്ക് അത്രയും ഇഷ്ടമുള്ളവരിടത്തുമാണ് നമ്മൾ ഈ പ്രവർത്തികൾ ചെയ്യുന്നത്. അവരുടെ അടുത്താണ് രഹസ്യം പറയുക, അവരുടെ രഹസ്യമാണ് നമ്മൾ കേൾക്കുക, അവർക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക, ഗിഫ്റ്റ് സ്വീകരിക്കുക, കൂടാതെ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുക, ഫുഡ് നമുക്ക് വാങ്ങിച്ചു തരും, നമ്മൾ അത് സ്വീകരിക്കും. അപ്പൊ ഇതാണ്. ഇപ്പൊ ഈ പ്രവർത്തികൾ ഭക്തരുടെ ഇടയിലും ഉണ്ട്. ഭക്തരുടെ ഇടയിൽ എന്ന് പറയുമ്പോൾ ഇതെല്ലാം എന്താണ്, കൃഷ്ണാവബോധപരമായിട്ടുള്ള ഭക്തിയുത സേവനത്തിന്റെ ഭാഗമാണ്. എല്ലാം കൃഷ്ണനുമായിട്ട് കണക്ട് ചെയ്താണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതും വാങ്ങുന്നതും. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മളിപ്പം ഭൗതികമായിട്ട് എന്തെങ്കിലും ഒരു വസ്തു വാങ്ങിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചോ. ഞാൻ ഒരു സാരി നമ്മളുടെ ഒരു ഭക്തയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മളത് ഓഫർ ചെയ്യും ഭഗവാന് കൊടുത്ത് ഭഗവാന് സമർപ്പിച്ച് ഭഗവത് പ്രസാദമാക്കിയിട്ട് ആ ഗിഫ്റ്റ് നമ്മൾ കൊടുക്കും. അതേപോലെ ആയിരിക്കും ആ ഭക്തർ അത് കൊടുക്കുന്നത്. അപ്പൊ ഭക്തന്മാര് തമ്മിലുള്ള ഈ ഇടപാടുകളെല്ലാം ഭഗവാനെ കണക്ട് ചെയ്തായിരിക്കും ചെയ്യുക. രഹസ്യം പറയാന്ന് പറഞ്ഞാൽ ഭക്തര് തമ്മിലുള്ള രഹസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഭൗതിക കാര്യങ്ങളായിരിക്കില്ല. കൂടുതലും ഭക്തിപരമായിട്ട്, എനിക്ക് ഭക്തിയിൽ ഉയരാനായിട്ട് ഇന്ന പ്രശ്നങ്ങളുണ്ട്, അത് വേറെ ആരടുത്തും പറയാൻ താല്പര്യം കാണില്ല.
അപ്പൊ നമുക്ക് അത്രയും വിശ്വാസമുള്ള നമ്മള് വിശ്വാസമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെക്കാളും ഉയർന്ന ഭക്തരടുത്ത് നമ്മളുടെ അതേ ലെവലിലുള്ള ഭക്തരുമായിട്ട് നമ്മളിത് ഷെയർ ചെയ്താൽ അവരും പറയാ ഞാനും ഇതേ പ്രശ്നമാണ് ഫേസ് ചെയ്യുന്നത്, എന്താ ചെയ്യുക, അങ്ങനെ ഒരു സൊല്യൂഷൻ കിട്ടില്ല. അപ്പൊ നമ്മൾ എങ്ങനെയുള്ള വ്യക്തികളുമായിട്ടാണ് നമ്മൾ ഈ രഹസ്യങ്ങൾ പങ്കുവെക്കേണ്ടത്? നമ്മളെക്കാളും ഉയർന്ന ഭക്തന്മാരുമായിട്ട് ആഹ് ആഹ് ഭക്തരോടാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. കാരണം അത്രയും സീനിയർ ഡിവോട്ടീസ് ആകുമ്പോൾ അവരിതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം തരണം ചെയ്ത് കൂടാതെ ഒരുപാട് പേരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ സഹായിച്ചവരായിരിക്കും. അപ്പൊ അവർക്ക് ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പൊ സീനിയർ ആയിട്ടുള്ള ഭക്തരോട് നമ്മളുടെ ഭക്തിയിലുള്ള പ്രശ്നങ്ങൾ പറയുമ്പോൾ എനിക്ക് ഭക്തി നാമം ജപിക്കുന്നതിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, പ്രസാദം കഴിക്കാനായിട്ട് ബുദ്ധിമുട്ട് വരുന്നു, അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ അവര് വേറെ ആ ഭക്തനുമായിട്ട് നമ്മൾ തുറന്ന് സംസാരിക്കും. വീട്ടിലെ പ്രശ്നങ്ങളും വീട്ടിൽ ഇങ്ങനെ ഇന്ന സാഹചര്യങ്ങൾ കാരണം എനിക്ക് ഭക്തിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പൊ അതൊക്കെ എങ്ങനെ ടാക്കിൾ ചെയ്യാം, ഈ കാര്യങ്ങളൊക്കെ ആ ഭക്തൻ നമുക്ക് ഭക്തരോട് പറയുന്നു. കൂടാതെ നമ്മൾ ചോദിക്കുന്നു, അപ്പൊ ആ ഭക്തൻ നമുക്ക് പറഞ്ഞു തരും. അപ്പൊ നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമുക്ക് ഭക്തിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പിന്നെ ഭുങ്തേ ഭോജേതേ എന്ന് പറയുമ്പോൾ ഭക്തന്മാര് തമ്മിൽ എന്തായിരിക്കും? ഭുങ്തേ എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കുന്ന കാര്യമാണ്. ഭൗതികവാദികൾ ഹോട്ടലിൽ പോയി കഴിക്കും, നമ്മൾ എങ്ങനെയായിരിക്കും കഴിക്കുക ഭക്തര്? പ്രസാദം. പ്രസാദം അല്ലെ. അപ്പൊ നമ്മള് വീട്ടില് പ്രസാദം വെച്ചിട്ട് പ്രസാദം ഭഗവാന് സമർപ്പിച്ച് പ്രസാദം ഉണ്ടാക്കി ഭഗവാന് കൊടുത്തു. അങ്ങനെ ആ പ്രസാദം ഭക്തന്മാരെ വിളിക്കും, നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ച് ആ ഭക്തർക്ക് നമ്മൾ പ്രസാദം കൊടുക്കും. കൂടാതെ വേറെ ഭക്തര് നമ്മളെ അവരുടെ വീട്ടിലേക്ക് വിളിക്കും പ്രസാദം കഴിക്കാൻ. അങ്ങനെ നമ്മൾ അവരുടെ വീട്ടിൽ പോയി പ്രസാദം കഴിക്കും. അപ്പൊ ഇതെല്ലാമാണ് എന്താണ് ഷഡ്വിധം പ്രീതി ലക്ഷണം. 6 തരം മുഖ്യമായി പ്രേമപൂർവമായ പ്രവർത്തനങ്ങളാണ് ഭക്തന്മാർ തമ്മിലുള്ള പ്രവർത്തനങ്ങൾ. അപ്പൊ ദാനധർമ്മങ്ങൾ ചെയ്യുക, ദാനധർമ്മങ്ങൾ സ്വീകരിക്കുക, ആത്മവിശ്വാസത്തോടെ മനസ്സ് വെളിപ്പെടുത്തുക, രഹസ്യമായി അന്വേഷിക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക എന്നിവ ഒരു ഭക്തനും മറ്റൊരാളും പങ്കിടുന്ന സ്നേഹത്തിന്റെ 6 ലക്ഷണങ്ങളാണ്. ഇതാണ് 4ാമത്തെ ഇതിൽ നമ്മൾ കണ്ടത്. അപ്പൊ ഭക്തരുമായിട്ട് സംഘം ചേരുന്നതാണ് നമ്മൾ ഇവിടെ ഈ ഒരു ശ്ലോകത്തിലൂടെ കാണുന്നത്. പരസ്പര സ്നേഹബന്ധം, സമൂഹത്തെ പോഷിപ്പിക്കുന്നത്, ഈ 6 സൗകര്യങ്ങൾക്കായിട്ട്. അപ്പൊ നമുക്ക് ഈ ഭക്തരുമായിട്ട് ഇങ്ങനെ ഇടപഴകാനായിട്ടാണ് നമുക്ക് എന്ത് ഉള്ളത്? കൃഷ്ണാവബോധ പ്രസ്ഥാനം തന്നെ രൂപീകരിച്ചു. ഇപ്പൊ കൃഷ്ണാവബോധ സംഘം രൂപീകരിക്കുമ്പോൾ ആ സംഘത്തിലുള്ള ഭക്തരുമായിട്ട് നമുക്ക് ഈ 6 കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഭക്തർ തമ്മിലുള്ള സ്നേഹപരമായിട്ടുള്ള കൈമാറ്റം, സമൂഹമായി വരുന്നു, പരസ്പര ബന്ധം കൃഷ്ണാബോധ സംഘം നൽകുന്നു. അപ്പൊ പരസ്പരം ഭക്തന്മാരുമായിട്ടുള്ള സംഘം നമുക്ക് കൃഷ്ണാബോധ പ്രസ്ഥാനം അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഭക്തരുമായിട്ട് നമുക്ക് ദാനം കൊടുക്കാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്താണ്? ഭക്തനോടല്ല. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നാമം ജപിക്കുന്നവർ അവർ മാത്രം ഭക്തരായി മറ്റുള്ളവരെയൊക്കെ ഒഴിവാക്കുക, അത് നമ്മൾ തുടക്കത്തിൽ നമ്മൾ ആ ഒരു ഞാൻ നാമം ജപിക്കുന്നുണ്ട് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് അവർ നാമം പോലും ജപിക്കുന്നില്ല, അവരൊക്കെ എത്ര താഴ്ന്നതാണ്, അങ്ങനെ ഒരു ചിന്താഗതി വരും. പക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. കാരണം ഈ കാണുന്ന എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ്. അവരുടെ ഉള്ളിലും കൃഷ്ണപ്രേമമുണ്ട്, അവരുടെ ഉള്ളിലുള്ളത് പക്ഷെ അവരറിയുന്നില്ല. ആ ഭഗവാനോടുള്ള ഭക്തിയുടെ ബീജം എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. മനുഷ്യജന്മം കിട്ടിയവർക്കാണ് ആ ബീജം വളർത്താനുള്ള സൗകര്യം കൂടുതൽ കിട്ടുന്നത്. മറ്റ് ജന്മം ഉള്ള മൃഗങ്ങളൊക്കെ ആവുമ്പോൾ അവർക്ക് ഭക്തിയിലേക്ക് വരാനുള്ള സൗകര്യം ആ ശരീരത്തിനില്ല. മനുഷ്യജന്മത്തിന് അത്രയും വിരളമായി ദുർബലമായി കിട്ടുന്ന ഈ മനുഷ്യജന്മത്തിന് ഉള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണ്? ആ ജന്മത്തിന്റെ തന്നെ ഉദ്ദേശം എന്താണ്? നമ്മൾ ഭഗവാനെ പരോധർമ്മത്തിലേക്ക് ചെയ്യുക, ഭഗവാനുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കി ഭഗവത് സേവകനായി ഭഗവാനോടുള്ള പ്രേമഭക്തി വളർത്തിയെടുക്കുക. അതാണ് ഒരു മനുഷ്യജന്മത്തിന്റെ ഉദ്ദേശം. പക്ഷേ കർമ്മഫലം കൊണ്ട് ഒരുപാട് പേർക്ക് ആ ബീജം അവിടെ ഉണ്ടെങ്കിലും ആ ബീജത്തിന് വളരാൻ മുളച്ചു വരാൻ സാധിക്കുന്നില്ല. നമ്മളൊരു വിത്തുണ്ട്, ആ വിത്ത് പാറപ്പുറത്തിട്ടാൽ എന്തായിരിക്കും? ആ വിത്ത് വളർന്നു വരുമോ? വിത്തെടുത്ത് പാറപ്പുറത്തിട്ടാ വളർന്നു വരുമോ? ഹരേ കൃഷ്ണ.
അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഇല്ല മാതാജി, അത് ആ, മണ്ണിലിടണം. മണ്ണിലിടണം അല്ലേ? അപ്പൊ ഇപ്പൊ മണ്ണെന്ന് പറഞ്ഞാൽ വരണ്ട സ്ഥലത്തിട്ടാല് അത് കിളിച്ച് വരില്ല. അതുപോലെ ആ വിത്ത് ഈ എന്താണ്, നമ്മളുടെയൊക്കെ ഹൃദയം പാറ പോലത്തെ ഹൃദയമാണ്. ഈ പാറ പോലുള്ള മനസ്സില് നമ്മുടെ ആ വിത്ത് കിടക്കുന്നത് കൊണ്ടാണ് അത് മുളച്ചു വരാത്തത്. എന്നാൽ ആ വിത്ത് മുളയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. വരണ്ട മണ്ണാണെങ്കിലും വിത്ത് മുളച്ചു വരില്ല. എന്നാൽ ആ വരണ്ട മണ്ണിനെ വിത്ത് മുളയ്ക്കാനുള്ള സാഹചര്യം ആക്കിത്തരും. ആരാണ് ആക്കിത്തരുന്നത്? മണ്ണിനെ കിളച്ച് ആ കർഷകൻ ആ മണ്ണിനെ ഉഴുത് വിത്ത് വളരാനുള്ള പാകത്തിലാക്കാനുള്ള കഴിവ് കർഷകനുണ്ട്. കർഷകൻ അത് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ വരണ്ട ഹൃദയമാണ്. അതുകൊണ്ട് ഈ ബീജം, ഭക്തിലതാ ബീജം, കൃഷ്ണഭക്തിയുടെ ബീജം അത് മുളച്ചു വരണില്ല. എന്നാൽ അത് മുളച്ചു വരുത്താൻ പറ്റുന്ന ആൾക്കാരാണ് കൃഷ്ണഭക്തർ. ഭക്തന്മാരാണ് കർഷകന്മാർ. അപ്പൊ ഈ കർഷകർ എന്ത് ചെയ്യും? നമ്മളുടെ മനസ്സിലെ വരണ്ട നമ്മുടെ മനസ്സിനെ ഈ കിളച്ച് ആ സ്ഥലം നല്ല എന്താ ഈ വരണ്ടത് മാറ്റി നല്ല വിളവുള്ള സ്ഥലമാക്കി മാറ്റും. അതെങ്ങനെ? നാമജപം. നമുക്ക് ഭക്തര് പറഞ്ഞു തരും. ഭഗവത്ഗീത ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നുണ്ട്. അതുപോലെ നാമസങ്കീർത്തനം, സ്ട്രീറ്റ് സങ്കീർത്തനം ഒക്കെ നടത്തുന്നില്ലേ? അത് കണ്ടിട്ടുണ്ടോ? നഗര സങ്കീർത്തനം ഒക്കെ ചെയ്യുന്നില്ലേ? അപ്പൊ നഗര സങ്കീർത്തനം ഒക്കെ ചെയ്യുമ്പോ സാധാരണ ആൾക്കാർ വിചാരിക്കും ഇവർക്കൊന്നും വേറെ ജോലിയും കൂലിയും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കർത്താലും മൃദംഗവും ഒക്കെ എടുത്ത് ഇങ്ങനെ പാടി നടക്കുക, ഇവർക്ക് ഇതേ ഉള്ളു പണി, നമുക്കൊക്കെ ഒരുപാട് ജോലിയുണ്ട്, ഇവർക്ക് വേറെ ജോലി ഇല്ലാത്തതുകൊണ്ട് നടക്കുകയാണ്. പക്ഷെ ആ ഭക്തര് ചെയ്യുന്നത് വളരെ വലിയൊരു സേവനമാണ്, വളരെ വലിയൊരു ദാനമാണ് ചെയ്യുന്നത്. നമ്മളിപ്പോ ദാനത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഏറ്റവും വലിയ ദാനമാണ് അവർ ചെയ്യുന്നത്. ആ കേൾക്കുന്ന ആൾക്കാർ പോലും അറിയുന്നില്ല അവർക്ക് കിട്ടുന്നത് അവരെ വേറെ എങ്ങും കിട്ടാത്ത ഏറ്റവും വലിയ ഒരു ഒരു എന്താ വൈഡൂര്യ രത്നം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിലും ഉയർന്നതാണ് അവർക്ക് കിട്ടുന്നത്. കാരണം കൃഷ്ണ ഭഗവാന്റെ നാമം, ഹരേ കൃഷ്ണ മഹാമന്ത്രം, ആ നാമത്തിന്റെ ശക്തി അല്ലെ? നമുക്ക് നാമത്തിന്റെ ശക്തി അറിയാം. അത് എത്ര പറഞ്ഞാലും നമുക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞ് പറയാൻ പറ്റാത്തത്ര ശക്തിയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്. ആ ഒരു മന്ത്രം അവരുടെ ചെവിയിലൂടെ കേൾക്കുന്ന, അവര് കളിയാക്കിയാണെങ്കിലോ ഇവരെന്താണ് എപ്പോഴും ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞാലും അതിന് അവർക്ക് ഗുണമുണ്ടാവും. അവരുടെ മനസ്സ്, ആ പാറ പോലുള്ള മനസ്സിനെ പയ്യെ പയ്യെ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം കേട്ട് അതിവിടെ സുഹൃതി ഉണ്ടാക്കുകയാണ്, അതിനെ പോഷിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. സമയമെടുക്കും. ഇതിനെയൊക്കെ എന്താണ്, ഈ ഹരേകൃഷ്ണ മഹാമന്ത്രത്തിനെയൊക്കെ നിസാരമായി കണ്ട് കളിയാക്കുന്ന ആൾക്കാർക്ക് അപ്പോ അവർക്ക് ഉടനെ ആ ഒരു സുഹൃതി കിട്ടില്ല. പക്ഷെ ആ സുഹൃതി ഓൾറെഡി അവിടെ കിടക്കുകയാണ്. പിന്നീട് പ്രസാദം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു അല്ലെ? ഇപ്പോ പല ക്ഷേത്രങ്ങളും ഇത്ര കിലോമീറ്റർ, 11 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവർക്കും ഫ്രീ ആയിട്ട് പ്രസാദം കൊടുക്കുന്നുണ്ട്. ഹോസ്പിറ്റൽസിലെല്ലാം പ്രസാദം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രസാദം കഴിക്കുന്ന പല ആൾക്കാര്, പല മതത്തിലുള്ള ആൾക്കാര് വന്ന് ക്യൂ ആയിട്ട് നിന്ന് കഴിക്കുന്നുണ്ട്. അവർക്ക് വിചാരിക്കും ആ സമയത്തെ വിശപ്പ് മാറുകയാണ്. പക്ഷെ അവർക്ക് വിശപ്പ് മാത്രമല്ല, അവരില് ആ കൃഷ്ണഭക്തിയുടെ ബീജം മുളയ്ക്കാനുള്ള, ആ വിത്ത് മുളയ്ക്കാനുള്ള ആ ആ ഒരു എന്താ വളം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ അവരറിയുന്നില്ല. അവര് സാധാരണ ഫുഡ് കഴിക്കുന്ന പോലെ തോന്നും. പക്ഷെ അതെന്താണ്? അവരുടെ അവബോധത്തെ മാറ്റാനുള്ള അവരുടെ ആ ഒരു സുകൃതിയാണ്. ഭഗവാൻ കഴിച്ചതിന്റെ ഉച്ഛിഷ്ടമാണ് അവരെല്ലാം കഴിക്കുന്നത്, അവർ പോലും അറിയാതെ. അപ്പൊ അത് കഴിക്കുന്നതോറും എന്താണ്, അവരുടെ ഉള്ളില് കൃഷ്ണാബോധത്തിന്റെ ബീജം മുളയ്ക്കാനുള്ള ഓരോ അവസരങ്ങൾ കൊടുക്കുകയാണ്. അത് ചിലപ്പോ ഈ ജന്മം ആയിരിക്കണമെന്നില്ല. അത് ഡിപ്പെൻസ്, അവരുടെ കർമ്മമൊക്കെ അനുസരിച്ച് കിട്ടുന്ന സുകൃതിയൊക്കെ അനുസരിച്ച് ഈ ജന്മം അല്ലെങ്കിൽ അടുത്ത ജന്മം. പക്ഷെ എത്രയോ ജന്മങ്ങൾ ചെയ്ത പാപങ്ങളാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം കേൾക്കുന്നതിലൂടെയും പ്രസാദം അവർ പോലും അറിയാതെ പ്രസാദം കഴിക്കുന്നതിലൂടെയും ആ പാപങ്ങളാണ് നശിച്ചു പോകുന്നത്. ചിലപ്പോ അവരുടെ ആ ചെയ്ത പാപപ്രവർത്തി കൊണ്ട് ആയിരം ആയിരം ജന്മം എടുക്കേണ്ടി വരുമായിരിക്കും. പക്ഷെ ഈ ഒരു പ്രവൃത്തി കൊണ്ട്, നമ്മൾ ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം കേൾക്കുകയും പ്രസാദം കഴിക്കുകയും കൊണ്ട് അത് ചിലപ്പോ എന്താണ് ഒരു ജന്മോ 2 ജന്മോ ആയിട്ട് കുറയും. അത്ര എഫക്റ്റ് ആണ് പ്രസാദത്തിന്.
അതുപോലെ ഭഗവാന്റെ നാമത്തിനും. പിന്നെ നമ്മൾ എന്താണ് വേറൊരു ദാനം കൊടുക്കുന്നത്? നമ്മള് ബുക്ക് മാരത്തോൺ സമയത്തിൽ എല്ലാം ഭഗവത്ഗീത ദാനം കൊടുക്കും. ഇതാണ് ഏറ്റവും വലിയ ദാനം, അല്ലെ? അപ്പൊ നമ്മൾ ദാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ദാനം ഏതാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ദാനം ചെയ്യുക. നമ്മളൊരു ഉടുപ്പ്, ഒരാൾക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്താൽ കുറെ നാൾ കഴിയുമ്പോൾ അത് പഴയതാവും, അത് നശിച്ചു പോവും. നമ്മള് വേറെ എന്ത് ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ കൊടുത്താലും അതെല്ലാം ടെമ്പററി ആണല്ലേ, അതെല്ലാം നശിച്ചു പോകും. പക്ഷെ ഭഗവാന്റെ പ്രസാദം, അല്ലെ ഭഗവാന്റെ നാമം കൊടുക്കുക, ഭഗവാന്റെ കുറിച്ചുള്ള ബുക്കുകൾ നമ്മൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ജന്മങ്ങൾ തോറും അവരുടെ കൂടെ വരും. അതാണ്, അത് ഈ ജന്മമല്ല, അടുത്ത ജന്മത്തിലും അവരുടെ കൂടെ വരികയാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നശിക്കാത്തതാണ്. ആ സുകൃതി ജന്മങ്ങളായി അവരുടെ കൂടെ നിൽക്കും. അപ്പൊ ഈ ഒരു ജന്മത്തിൽ നമ്മൾ 10% ഭക്തി കിട്ടിയതെങ്കിൽ അടുത്ത ജന്മം ഷുവർ ആയിട്ട് അവർക്ക് മനുഷ്യജന്മം കിട്ടുകയും ചെയ്യും. കൂടാതെ ആ 10% നിന്നായിരിക്കും അടുത്ത ജന്മം അവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. ആ 10% ഈ ജന്മം കൊണ്ട് തീരില്ല, അടുത്ത ജന്മം അത് കൂടെ വരും. അപ്പൊ ഏറ്റവും വലിയ ദാനമാണ് ഹരേകൃഷ്ണ മാമന്ത്രം കൊടുക്കുക, നമ്മൾ പ്രസാദം കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് വലിയ ദാനമാണ്. പിന്നെ നമ്മൾ സമ്പാദിക്കുന്ന എന്താ സമ്പാദ്യത്തിന്റെ കുറച്ചു ഭാഗം ഭഗവാന് വേണ്ടി, ഭഗവാന്റെ ഭക്തർക്കും ഭഗവത് സേവനത്തിനും വേണ്ടി നമ്മൾ മാറ്റിവെക്കുക. അതെല്ലാമാണ് ഏറ്റവും വലിയ ദാനം. അപ്പൊ നമ്മൾ ദാനം കൊടുക്കുന്നു, സമ്മാനങ്ങൾ കൊടുക്കുന്നു. അപ്പൊ ഇവിടെ രൂപ ഗോസ്വാമി തന്റെ ജീവിതത്തിൽ തന്നെ പ്രാവർത്തികമാക്കിയ കാര്യമാണ് ഒരു ഗൃഹസ്ഥൻ എങ്ങനെയാണ് ദാനം ചെയ്യേണ്ടതെന്ന് പറയുന്നു. അപ്പൊ ഗൃഹസ്ഥൻ എന്ന് പറയുമ്പോൾ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചവരെല്ലാരും ജോലി ചെയ്യുന്നവരായിരിക്കും. അപ്പൊ അവര് സമ്പാദിക്കുന്നതിന്റെ അവരുടെ പ്രധാന കടമ 50% ദാനം ചെയ്യുന്നു. 50% ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്തിനാണ്? നമ്മുടെ ഭൗതികവാദികളെ സംബന്ധിച്ച് ദാനം എന്ന് പറഞ്ഞാൽ അവര് വല്ല ഹോസ്പിറ്റൽസ്, അല്ലെങ്കിൽ അനാഥാലയത്തിന്, വൃദ്ധസദനത്തിന് ഒരു കുട്ടിയെ സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പോകും. പക്ഷെ ഭക്തന്മാരെവിടെയായിരിക്കും ദാനം ചെയ്യുക? ഭക്തന്മാരെവിടെയാ ദാനം ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ. ദാനം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ അനാഥാലയത്തിൽ കൊടുക്കാനെന്നാണോ? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഭഗവത് സേവനങ്ങൾ മാതാജി, ഭഗവാന് സേവനം ചെയ്യാനല്ലേ. മറ്റുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ഈ പൈസ കൊടുത്താൽ എന്താ സംഭവിക്കുക? കാരണം നമ്മൾ ഈ കൊടുക്കുന്നതെല്ലാം കർമ്മികളുടെ കയ്യിലാണ് കൊടുക്കുന്നത്. അതൊക്കെ എങ്ങനെ അവർ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളത് ഒരു കാര്യം. പിന്നെ ഒരു കാര്യം, അവര് ഈ കൊടുക്കുന്നതെല്ലാം ടെമ്പററി ആണ്. നമ്മളൊരു കുട്ടിയെ സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ കുട്ടി പഠിക്കുന്നത് ഭൗതികമായിട്ടുള്ള കാര്യമായിരിക്കും. അവന്റെ ആത്മാവിന് ഒന്നും കിട്ടുന്നില്ല. നമ്മളൊരു ഹോസ്പിറ്റലിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തിന് മാത്രമാണ് ആ ഹോസ്പിറ്റലില് പ്രയോജനപ്പെടുന്നുള്ളൂ. നമ്മൾ ആത്മാവിനെ പ്രയോജനപ്പെടുത്തുന്നില്ല. ഈ ജന്മം കൊണ്ട് അതെല്ലാം നശിക്കുകയാണ്. അടുത്ത ജന്മത്തിലും കൊടുക്കുന്ന ഏറ്റവും പരമമായിട്ടുള്ള ദാനമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ആ നമ്മളുടെ സമ്പാദിക്കുവാണെങ്കിൽ അതിന്റെ കുറച്ചു ഭാഗം നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് സേവനത്തിന് വേണ്ടി, ഭക്തന്മാർക്ക് വേണ്ടി നമ്മള് അത് ഉപയോഗിക്കാം. ഇപ്പൊ ക്ഷേത്രം നിർമ്മാണം ഉണ്ട്, നമുക്കറിയാം. ഇപ്പോ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ക്ഷേത്ര ഉദ്ഘാടനമാണ് 19-ാം തീയതി. അപ്പൊ അവിടെ ഒരുപാട് ഭക്തർ അവിടെ ദാനം ചെയ്യുന്നു. ഇപ്പൊ ഈ ഗ്രൂപ്പിലുള്ള ഒരുപാട് മാതാജിമാരും പ്രഭുക്കന്മാരും എല്ലാം ദാനം ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഏറ്റവും വലിയ ദാനമാണ്, പരമമായ കാര്യത്തിനാണ്, ഭഗവാന് വേണ്ടിയാണ് നമ്മൾ ആ ദാനം ചെയ്തത്. അപ്പൊ ഏറ്റവും വലിയ ചാരിറ്റി ഹരിനാമം എല്ലാ തടസ്സങ്ങളെയും വിശുദ്ധീകരിക്കുന്നു. പിന്നെ പ്രസാദം കൊടുക്കുക, അല്ലെ? അപ്പം ഭഗവത് സേവനത്തിന് വേണ്ടി നമ്മൾ നമ്മളുടെ സമ്പാദ്യം കൊടുക്കുക. ഹരിനാമം മറ്റുള്ളവർക്കും മറ്റുള്ളവരെ പ്രചോദനം കൊടുക്കുക. നാമം ജപിക്കൂ, ജപമാല കൊടുത്ത് അവരുടെ അടുത്ത് നാമം ചൊല്ലിപ്പിക്കുക. പിന്നെ അവർക്കെല്ലാം പ്രസാദം കൊടുക്കുക. ഇതാണ് ഏറ്റവും വലിയ ദാനം. പിന്നെ നമ്മളുടെ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം പോലുള്ള ഭഗവാന്റെ കുറിച്ചുള്ള പുസ്തകങ്ങൾ നമ്മൾ കൊടുക്കുക. അപ്പൊ പ്രധാനമായിട്ടുള്ള കാര്യം, നമ്മൾ ഭഗവാന്റെ പുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് പുസ്തകങ്ങള്, ഭഗവാനെ സംബന്ധിച്ചുള്ള ഒരുപാട് പുസ്തകങ്ങൾ നമ്മൾ മാർക്കറ്റിൽ കാണും. പക്ഷേ ശ്രീല പ്രഭുപാദരുടെ ബുക്കാണ് ജന്മജന്മാന്തരങ്ങൾ അവരുടെ കൂടെ നിൽക്കുന്നത്. കാരണം അത് ശുദ്ധ ഭക്തന്റെ രചിച്ച, ഭഗവാൻ തന്നെ സ്വയം ആ ശക്തി കൊടുത്ത്
രചിച്ച പുസ്തകങ്ങളാണ് ശ്രീല പ്രഭുപാദയുടെ പുസ്തകങ്ങൾ. ബാക്കിയുള്ള പുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ കൂടുതലും അവരവരുടെ മെന്റൽ സ്പെക്കുലേഷൻസ് കാണും. ഊഹാപോഹങ്ങളിലൂടെ അല്ലെങ്കിൽ സംസ്കൃത വാക്കിനെ അതേപോലെ മാറ്റി അതിന്റെ അർത്ഥമൊക്കെ എഴുതും. ഒരു സംസ്കൃത വാക്കിന് തന്നെ പല അർത്ഥങ്ങളുള്ളതാണ്. അപ്പൊ ശരിക്കും ഭഗവാൻ, അതാണ് ഭഗവത്ഗീത യഥാരൂപം, ഭഗവത്ഗീത ആസ് ഇറ്റ് ഈസ് എന്ന് പറയാൻ കാരണം ഭഗവാൻ എന്താണോ ഉദ്ദേശിച്ചത്, ഭഗവാൻ എന്താണോ പറഞ്ഞത്, അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു മാറ്റവും ഇല്ലാതെ അതേപോലെ നമുക്ക് തന്നിട്ടുള്ളത്. ഭഗവാൻ ഉദ്ദേശിച്ചത് മനസ്സിലാവുന്നത് ശുദ്ധഭക്തനാണ്. അപ്പൊ അങ്ങനെയുള്ള ശുദ്ധഭക്തന്റെ ബുക്കുകളാണ് നമ്മള് ദാനമായി കൊടുക്കുക. അപ്പൊ ഇത് നമ്മളിപ്പോ ദാനം കൊടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആ വീട്ടിലുള്ളവർ ഇപ്പൊ വായിക്കണില്ലായിരിക്കും, പക്ഷേ അവരുടെ നെക്സ്റ്റ് ജനറേഷനിലും അത് ഉപകാരപ്പെടും. അതാണ് ഇത്. ജന്മജന്മാന്തരങ്ങളായിട്ട് ഇങ്ങനെ ജനറേഷൻ വൈസ് അത് അവരുടെ കൂടെ എത്തും. ആ വീട്ടിലുള്ളവർക്ക് ചിലപ്പോ വളരെ പ്രായമായിട്ടായിരിക്കും ഈ കൃഷ്ണാബോധത്തിൽ വന്നത്, പക്ഷെ സാരമില്ല, അതിന്റെ ഒരു നഷ്ടവും ഇല്ല. അടുത്ത ജന്മം അവർക്ക് ഇത് തുടരാനുള്ള സാഹചര്യമായിരിക്കും ഭഗവാൻ കൊടുക്കുക. അപ്പൊ അതാണ് ഏറ്റവും വലിയ ദാനം. അപ്പൊ ദാനം കൊടുക്കുക, അതുപോലെ ദാനം സ്വീകരിക്കുക. നമുക്ക് ഭക്തന്മാര് തരുന്നത് നമ്മൾ ഒരിക്കലും വേണ്ട എന്ന് പറയല്. നമുക്ക് സാധാരണ ഒരു സ്വഭാവമുണ്ട്, ഓ എനിക്ക് വേണ്ട, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വേണ്ട എന്ന് പറയാം. പക്ഷെ ഭക്തര് അത്രയും കാരണം ഭക്തര് നല്ല ഉദ്ദേശത്തോടു കൂടിയാണ്, നമ്മളുടെ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ് നമുക്കെല്ലാം തരുന്നത്. അത് നമ്മൾ ഉള്ളഴിഞ്ഞ് ഭഗവത് പ്രസാദമായിട്ട് നമ്മള് ഭക്തര് തരുന്നത് സ്വീകരിക്കുകയും ചെയ്യണം. അപ്പൊ ആദ്യത്തെ ജോഡി മനസ്സിലായല്ലോ, ദദാതി പ്രതിഗ്രഹണാദി. നമ്മള് ദാനം ചെയ്യുക, ദാനം സ്വീകരിക്കുക. ദാനം, അപ്പൊ എന്താണ് ഇവിടെ ദാനം എന്ന് പറയുന്നത്? ഭക്തിയുത സേവനത്തിന് ഉതകുന്ന ഏറ്റവും വലിയ ദാനമാണ് ഹരിനാമം നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുക, പ്രസാദം കൊടുക്കുക, പിന്നെ ഭഗവത് സേവനത്തിന് വേണ്ടി നമ്മളുടെ സമ്പാദ്യത്തിന്റെ 50% കൊടുക്കുക. അപ്പൊ ഇത് ഉയർന്ന ഭക്തരുടെ ലെവലാണ്. നമുക്കിപ്പോ അത്രയേ ആയിട്ടില്ലെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം നമ്മൾ തീർച്ചയായിട്ടും ഭഗവത് സേവനത്തിന് വേണ്ടി ദാനം ചെയ്യും. ഇനി ഇവിടെ ആത്മവിശ്വാസത്തോടെയുള്ള സംസാരം, ഗുഹ്യമാഖ്യാതി പ്രച്ഛതി, അതാണ് ഇവിടെ പറയുന്നത്. ചർച്ചാ വിഷയങ്ങൾ, ആത്മവിശ്വാസത്തിന്റെ പ്രാധാന്യം, ചർച്ചകളുടെ വിഷയങ്ങൾ, ആത്മീയ ജീവിതത്തിലെ വെല്ലുവിളികൾ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഗുഹ്യമാഖ്യാതി പ്രച്ഛതി എന്ന് പറഞ്ഞാൽ നമ്മൾ രഹസ്യങ്ങൾ പറയുന്നു, രഹസ്യങ്ങൾ ചോദിച്ചു കേൾക്കുന്നു. അപ്പൊ ഈ കാര്യങ്ങൾ ആത്മീയ ജീവിതത്തിലെ വെല്ലുവിളികളാണ് നമ്മൾ സംസാരിക്കേണ്ടത്. സാധാരണ ഭൗതിക ജീവിതത്തില് ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഇരിക്കുമ്പോ എന്താണ്, കൂടുതലും നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് കുറ്റങ്ങളും വേറൊരാളുടെ ജീവിതങ്ങള് അങ്ങനെയൊക്കെ ആയിരിക്കും പറയുന്നത്. ഭക്തിയെ കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കില്ലല്ലോ. പക്ഷെ ഭക്തരുമായിട്ടുള്ള ചർച്ചാ വിഷയം എന്താണ്? ആത്മീയ ജീവിതത്തിലെ വെല്ലുവിളികളാണ്. അല്ലാതെയുള്ള ഭൗതിക കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അതെന്താവും? അതിനെ എന്താ വിളിക്കുക? നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിൽ കണ്ടു, ആരുടെയോ കരച്ചില് പോലെ എന്ന് പറഞ്ഞല്ലോ. പ്രജൽപ മാതാജി. പ്രജൽപ്പയാണ് അത്. എന്താ, മണ്ഡൂക ക്രന്ദനം. മണ്ഡൂക ക്രന്ദനം. പോക്രോം പോക്രോം എന്ന് പറയുന്ന പോലെ തവള കടന്ന് കരയുന്ന പോലാണ്. അത് നമ്മളെ മരണത്തെ, നമ്മളെ ജനന മരണ ചക്രത്തിൽ വന്ന് വീഴ്ത്തത്തേ ഉള്ളൂ. ആത്മീയ ജീവിതത്തിലെ വെല്ലുവിളികളെ കുറിച്ചാണ് നമ്മള് സംസാരിക്കേണ്ടത്. അപ്പോ ആത്മീയ ജീവിതത്തിലെ വെല്ലുവിളി എന്ന് പറയുമ്പോ നമുക്കിപ്പോ വീട്ടിലെ സാഹചര്യങ്ങൾ കാണും, ബന്ധുക്കൾ അകന്നു പോകുന്നു, നമ്മൾ കുറെ ഇപ്പൊ നിയമങ്ങളൊക്കെ നേരത്തെ നമ്മളല്ല, നമ്മൾ ഭക്തിയിൽ വരുമ്പോൾ നമ്മൾ ചില നിയമങ്ങളൊക്കെ പാലിക്കാൻ തുടങ്ങി, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചര്യകളിലും ഒക്കെ മാറ്റം വരാൻ തുടങ്ങി. അപ്പൊ തുടക്കത്തില് വീട്ടിലെല്ലാവർക്കും നമ്മുടെ ഈ മാറ്റം കണ്ട് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ചെറിയ ബുദ്ധിമുട്ട് കാണും. ഇതെന്താണ് ഇങ്ങനെ, എന്തെങ്കിലും എന്താ വേറെ ഏതെങ്കിലും ട്രാപ്പിലായി പോയോ, കാരണം അവർക്ക് അറിയില്ലല്ലോ. അങ്ങനെ പലതും തോന്നും. നമ്മൾ ഒറ്റപ്പെട്ടു പോവോ, ബന്ധുക്കളൊക്കെ അകന്ന് നിൽക്കുന്നു, നമ്മളെ അംഗീകരിക്കുന്നില്ല. ഇനി ചിലപ്പോ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അന്യമതസ്ഥരുമായിട്ട് എനിക്ക് ഇടപഴകാൻ സാധിക്കില്ല, ബുദ്ധിമുട്ട് തോന്നുന്നു, അങ്ങനെയൊക്കെ ചിലർക്ക് തോന്നും. പക്ഷേ നമ്മൾ കൃഷ്ണാബോധത്തിൽ വന്നു എന്ന് പറഞ്ഞ് നമ്മൾ ആരെയും അകറ്റി നിർത്തേണ്ട കാര്യമില്ല. മുസ്ലിംസ് ആയാലും ക്രിസ്ത്യൻസ് ആയാലും ആരും ആയിക്കോട്ടെ, എല്ലാവരുമായിട്ട് നല്ലൊരു ഊഷ്മള ബന്ധം നമുക്ക് സ്ഥാപിക്കാൻ കഴിയും.
കാരണം നമ്മൾ എപ്പോഴും മനസ്സിൽ വിചാരിക്കേണ്ടത് നമ്മളെ ഒറ്റപ്പെടുത്തി നമ്മളെ വഴക്ക് പറയും നമ്മൾ ഈ ചെയ്യുന്നതിനെ കുറ്റപ്പെടുത്തിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് അവർ ഈ പറയുന്നത്. നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്, നമുക്കത് മനസ്സിലാക്കുകയും അത് നമ്മൾക്ക് ജീവിതത്തിൽ പ്രാവർത്തിയാക്കാനുള്ള ഒരു സാഹചര്യം നമുക്ക് കിട്ടി. നമ്മളുടെ ആ മനസ്സിനത് ആ ഒരു തോന്നലുണ്ടായി. അവർക്കത് ഉണ്ടായിട്ടില്ല. കാരണം അത് അവരുടെ നിർഭാഗ്യം കൊണ്ടാണ് അവർക്ക് പറ്റാത്തത്. അപ്പൊ നമ്മൾ അവരോട് ആ ഒരു സ്നേഹം നമ്മളുടെ ഉള്ളിൽ കാണാം. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. ഓരോ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ അവരെ വേദനിപ്പിക്കാതെ നമ്മൾ വളരെ എളിമയോടുകൂടി നമ്മൾ അവരുടെ അടുത്ത് നിൽക്കുമ്പോൾ ആദ്യമൊക്കെ അവർ മാറ്റി നിർത്തിയാലും നമ്മളുടെ സ്വഭാവം കണ്ട് അവര് തന്നെ മാറാൻ തുടങ്ങും. കുറച്ച് സമയമെടുക്കും, പക്ഷെ അവര് മാറും. തീർച്ചയായിട്ടും അവര് മാറും. കുറെ കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും നമ്മളാണ് ശരി. നമ്മളുടെ ആ മാറ്റം, നമ്മളുടെ ഉള്ളിലെ വലിയ മാറ്റം, ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴായിരിക്കും നമ്മൾ അതിനെ എങ്ങനെ നേരിടുന്നു എന്ന് കണ്ട് അവർ തന്നെ അതിശയിച്ചു പോകും. അപ്പൊ നമ്മളുടെ ഉള്ളിലെ ആ മാറ്റം കണ്ടിട്ട് അവര് നമ്മളോട് ചോദിക്കും, നീ എന്താണ് ചെയ്യുന്നത്, അത് എനിക്കിവിടെ പറഞ്ഞു തരുമോ? നമ്മൾ ജോലി സ്ഥലത്ത് പോകുമ്പോഴും അവരിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അവരെപ്പോഴും ഫ്രീ ടൈം കിട്ടുമ്പോൾ ഹോട്ടലിൽ പോവും, സിനിമയെ കുറിച്ച് ചർച്ച ചെയ്യാം, സ്പോർട്സ്, പൊളിറ്റിക്സ്, അങ്ങനെ പല ചർച്ചകൾ വരും. നമ്മൾ അതിൽ നിന്ന് എന്താണ് മാറി നിൽക്കും. നമ്മൾ ആ ചർച്ചയിൽ അധികം നിൽക്കില്ല. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അവിടുന്ന് അങ്ങ് സ്കൂട്ടാവും, അല്ലെങ്കിൽ അവിടുന്ന് ഒഴിഞ്ഞു മാറും. പിന്നെ നമ്മൾ കൂടുതൽ സമയവും ഭഗവത് കാര്യങ്ങളിലാണ് മുഴുകുന്നത്, അത് കേൾക്കാനാണ് താല്പര്യം എന്ന് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവുന്ന നമ്മൾ ഇങ്ങനെ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുന്നു. അപ്പൊ അവര് തന്നെ നമ്മളോടൊരു റെസ്പെക്ട് തരും. നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുവാണെന്ന്, നമ്മൾ അതിലൊരു മാറ്റവും ഇല്ലാതെ നിൽക്കുന്നു എന്ന് കാണുമ്പോൾ അവര് നമ്മളോട് ബഹുമാനിക്കും. അങ്ങനെ അവരും നമ്മളെ മനസ്സിലാക്കി അവരും അതിൽ നിന്ന് നമ്മളോട് ആ കാര്യങ്ങൾ സംസാരിക്കില്ല. അപ്പോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഉയർന്ന ഭക്തരോട് ചോദിക്കുമ്പോൾ ആ ഭക്തര് നമുക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് എല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, ജോലി സ്ഥലത്ത് പോകുമ്പോഴും വീട്ടിലെ കാര്യങ്ങളും ബന്ധുക്കളുമായിട്ട് എങ്ങനെ ഹാൻഡിൽ ചെയ്യാം. അപ്പൊ ലളിതമായി കൈകാര്യം ചെയ്യാവുന്നതാണ്. നമ്മൾ കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയിലുള്ള ആ ടെക്നിക്ക് ഒന്ന് മാറ്റിയാൽ ഇതെല്ലാം നമുക്ക് സ്മൂത്ത് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്വതയോടെ ഈ പ്രശ്നങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് ഉയർന്ന ഭക്തർ നമുക്ക് പറഞ്ഞു തരും. അപ്പൊ അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആരെടുത്താണ് നമ്മൾ ഇത് ചോദിക്കേണ്ടത്? നമ്മളുടെ സെയിം ലെവൽ അല്ലെങ്കിൽ നമ്മളെക്കാളും താഴ്ന്ന ലെവലിലുള്ള വ്യക്തിയോട് ചോദിച്ചാൽ അവർക്ക് ഇതിന് കറക്റ്റ് ആയിട്ട് ഉത്തരം തരാൻ പറ്റില്ല. പക്വതയുള്ള ഉത്തരം തരാൻ പറ്റില്ല. ചിലപ്പോൾ പ്രശ്നങ്ങൾ ആയിരിക്കും. അവർ തരുന്ന ഉത്തരം അനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ ആകെ കുളമാവും. അപ്പോ ഗുഹ്യമാഖ്യാതി പ്രച്യതി എന്ന വാക്കിന്റെ അർത്ഥം അനുഭവസ്ഥനായ ഭക്തൻ വിസ്തരിച്ച് പറഞ്ഞു തരും. ആ വാക്ക് പ്രധാനമാണ്. അനുഭവസ്ഥനായ ഭക്തൻ വിസ്തരിച്ച് പറഞ്ഞു തരുന്നു. അനുഭവം കുറഞ്ഞ ഭക്തൻ അത് കേട്ട് മനസ്സിലാക്കുന്നു. ഇതാണ് ഗുഹ്യമാഖ്യാതി പ്രച്യതി എന്ന വാക്കിന്റെ അർത്ഥം. അനുഭവസ്ഥനായ ഭക്തൻ വിസ്തരിച്ച് പറഞ്ഞു തരുന്നു. അനുഭവം കുറഞ്ഞ ഭക്തൻ അത് കേട്ട് മനസ്സിലാക്കുന്നു. അപ്പോ നമ്മൾ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക. നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്താണ്? ഭക്തി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാതെ നാളെ ആര് ഭരിക്കും, നാളെ ഇനി നമ്മുടെ രാജ്യത്തിന് എന്തായിരിക്കും, സിനിമയുടെ കാര്യം, അതൊന്നുമല്ല. ഭക്തി സംബന്ധമായിട്ട് നമ്മളെ ഭക്തിയിലെ വെല്ലുവിളികളും ഭക്തിയിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം, അത് അനുഭവസ്ഥനായ ഭക്തനോട് ചോദിക്കുന്നു. ആ ഭക്തൻ നമുക്ക് പറഞ്ഞു തരുന്നു. പിന്നെ കൃഷ്ണ കഥകൾ പറയുന്നു. ഇതൊന്നും പ്രജൽപയല്ല. അല്ലെ, നേരത്തെ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, ഭൗതിക കാര്യങ്ങൾ പറയുക അതൊക്കെ പ്രജൽപയാണ്. പിന്നെ മായാവാദപരമായിട്ടുള്ള സംസാരം അതും പ്രജൽപയാണ്. നമ്മള് ശുദ്ധഭക്തരുമായിട്ടുള്ള ആ ഒരു കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ കീഴിൽ ആയതുകൊണ്ട് നമ്മൾ അവിടെ സംസാരിക്കുന്ന ഭഗവാനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും പ്രജൽപയാവില്ല. മറ്റുള്ളവരോട് യുക്തമായി സംസാരിക്കുക. അപ്പൊ ഭൗതികവാദികളോട് സംസാരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് വേറൊന്നും പറയില്ല, ഞാൻ കൃഷ്ണനെ കുറിച്ച് മാത്രമേ സംസാരിക്കൂ എന്ന് എങ്ങനെ പറയാൻ പറ്റുമോ? നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മളിപ്പോ ജോലി സ്ഥലത്താണെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ടി വരും. അപ്പൊ നമ്മള് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഭൗതികമായിട്ടുള്ളത് പറയേണ്ടി വരും. അത് പറയാതിരിക്കുക എന്നുള്ളതല്ല, അത് പറയേണ്ടടുത്ത് നമ്മൾ പറയണം, കാര്യങ്ങളൊക്കെ പറഞ്ഞ്. പക്ഷെ അതിൽ കൂടുതൽ ഇൻവോൾവ് ആകരുത്. ആ സംസാരം ഒരുപാട് മണിക്കൂറുകളുള്ള ഒരു ചർച്ചയാക്കരുത്.
അതാണ് യുക്തമായി സംസാരിക്കുക. നമുക്ക് ആവശ്യത്തിന് വേണ്ടത് സംസാരിക്കുക. എന്നാൽ ഭഗവാനെ കുറിച്ചുള്ളതിന് നമുക്ക് എത്ര വേണമെങ്കിലും സംസാരിക്കാം, അല്ലെ? അപ്പൊ ആ ഭക്തനാകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ഭഗവാനെ കുറിച്ച് സംസാരിക്കാം. കാരണം അവർക്ക് കേൾക്കാനും താല്പര്യമുണ്ട്, ആഹ് അവർക്ക് പറയാനും താല്പര്യമുണ്ട്. എന്നാൽ ഭക്തരല്ലാത്തവരോട് ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് കേൾക്കാൻ വലിയ താല്പര്യം കാണില്ല. അത് നമുക്ക് സംസാരിക്കാൻ തോന്നില്ല. എന്നാൽ അവരുമായിട്ട് ഭൗതിക കാര്യങ്ങളൊക്കെ ആഹ് കുറച്ച് മാത്രം സംസാരിക്കുക. ആവശ്യത്തിനുള്ളത് സംസാരിക്കുക. അതൊരു വലിയ ചർച്ചയാക്കി മാറ്റാതെ സംസാരിക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ ഗുഹ്യമാഖ്യാതി പൃച്ഛൻ. ഇനി മൂന്നാമത്തെ ജോഡി എന്താ പറഞ്ഞത്? ഭുങ്ക്തേ ഭോജയതേ ചെയ്യുക, അതായത് ഭക്ഷിക്കുന്നു. അതായത് ഭക്തന്മാര് നമുക്ക് തരുന്ന പ്രസാദം നമ്മൾ സ്വീകരിക്കുന്നു. കൂടാതെ നമ്മൾ ഭക്തന്മാർക്ക് പ്രസാദം നൽകി ആദരിക്കുന്നു. ഇതാണ് പ്രസാദം. അപ്പൊ പ്രസാദം ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്കുള്ള വഴി അവന്റെ വയറിലൂടെയാണ്, അല്ലെ? ഭക്തിയിൽ വരാൻ വളരെ പ്രയാസമുള്ള ആൾക്കാർ കാണാം. അവർക്ക് ഇതൊന്നും കേട്ടാ അവർക്ക് അതൊന്നും ദഹിക്കില്ല. അവർക്ക് വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഭൗതിക കാര്യങ്ങളായിരിക്കും അവർക്ക് കൂടുതൽ താല്പര്യം. ഇതൊക്കെ പറയുമ്പോൾ അവര് ഒഴിഞ്ഞു മാറും, അല്ലെങ്കിൽ ഒരു അരോചകമായിട്ടൊക്കെ തോന്നും. അങ്ങനെയുള്ളവരെ മാറ്റാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് പ്രസാദം കൊടുക്കുക. ഫുഡ് നിഷേധിക്കുന്ന ആൾക്കാർ ആരും കാണില്ല. അവരോട് പറയണ്ട പ്രസാദമാണ്. നമ്മൾ തുളസി ഇലയൊക്കെ മാറ്റി സാധാരണ ഫുഡായിട്ട് അവരെടുത്ത് കൊടുക്കുക. ഫുഡ് കഴിക്കാത്ത ആരാണുള്ളത്? ഏത് ഫുഡ് കിട്ടിയാലും അവര് കഴിച്ചോളും. അപ്പോ ഇത് പ്രസാദം എന്ന് പറയാതെ തന്നെ കഴിക്കുമ്പോൾ അവര് പോലും അറിയാതെ അവർക്ക് സുകൃതി കിട്ടുകയാണ്. ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്കുള്ള വഴി അവന്റെ വയറിലൂടെയാണ്. പ്രസാദത്തിന്റെ ശക്തി, ഭക്ഷണത്തിലെ ബോധം, പ്രസാദത്തിന് അത്രയും ശക്തിയുണ്ട്. ഏറ്റവും ഉത്തമോദാഹരണം നമ്മളെ പ്രഭുപാദരുടെ പ്രസാദം തന്നെയാണ്. പ്രഭുപാദർ അമേരിക്കയിൽ പോയി അത്രയും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള, അത്രയും അന്ധകാരത്തിൽ കഴിയുന്ന വ്യക്തികളെ, ഹിപ്പികളായിട്ടുള്ളവരെയാണ് പ്രഭുപാദർ മാറ്റി വളരെ വലിയ ഭക്തരായിട്ട് മാറ്റിയത്. അത് അദ്ദേഹം ഏതിലൂടെയാണ്? പ്രസാദത്തിലൂടെയാണ്. പ്രഭുപാദർ അവിടെ രസഗുള ഉണ്ടാക്കുമായിരുന്നു. ഇസ്കോൺ ബുള്ളറ്റ് എന്നായിരുന്നു അതിന് പറയുന്നത്. അത് കഴിക്കാൻ വേണ്ടി മാത്രം സൺഡേസിൽ ആൾക്കാർ വരുവാൻ. അങ്ങനെ ആ പ്രസാദം ഭക്ഷിച്ചാണ് ഒരുപാട് പേര് ഭക്തിയിൽ വന്നത്. അത്ര ശക്തിയാണ് പ്രസാദത്തിൽ. കൂടാതെ അത് ആരാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്? നമ്മുടെ പ്രഭുപാദർ, അല്ലേ? ശുദ്ധ ഭക്തന്റെ കൈകൾ കൊണ്ട് ഭഗവാൻ അത്രയും ഭാവത്തോടു കൂടി നിർമ്മിച്ച് പ്രസാദം വെച്ച് ഭഗവാൻ അർപ്പിച്ചാണ് കൊടുക്കുക. അപ്പൊ അതിന് അത്ര ശക്തിയുള്ളതാണ് ആ പ്രസാദം. അപ്പൊ ആ പ്രസാദം കഴിക്കുമ്പോൾ തന്നെ എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പാറ പോലെയുള്ള നമ്മളുടെ ഈ ഹൃദയത്തെ അത് ഉഴുത് ആ വിത്തിന് മുളയ്ക്കാൻ പാകത്തിനാക്കി കൊണ്ടുവരും. അങ്ങനെ പ്രസാദം കഴിച്ച് അത് പാകമാകുമ്പോ അവരില് നാമം ജപിക്കാനൊക്കെ ഒരു താല്പര്യം തോന്നും. ആ താല്പര്യം അവരിൽ ജനിക്കുന്നതെല്ലാം നമ്മളിങ്ങനെ അജ്ഞാത സുകൃതി കൊടുത്താണ്. അപ്പൊ അജ്ഞാത സുകൃതി കൊടുക്കുന്ന ഏറ്റവും എളുപ്പ വഴി എന്താണ്? അവന്റെ ഹൃദയത്തിലേക്കുള്ള വഴി വയറിലൂടെയാണ്. അപ്പൊ ഭക്ഷണത്തിലെ ബോധം അത് വളരെ പ്രധാനമാണ്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഏത് ബോധമാണ്? അതാണ് നമ്മൾ ഹോട്ടലിലുള്ള ഫുഡ് ഒഴിവാക്കണം എന്ന് പറയാനുള്ള മെയിൻ കാരണം എന്താണ്? ഒന്നാമത് അത് പ്രസാദമല്ല. പിന്നെ അവര് ഉണ്ടാക്കുമ്പോൾ അവരെന്ത് മാനസികാവസ്ഥയിലാണോ ഉണ്ടാക്കുന്നത് അത് സൂക്ഷ്മമായിട്ട് ആ ഫുഡിലേക്ക് വരികയാണ്. ഇപ്പൊ ഭൗതികവാദികളെ സംബന്ധിച്ച് അവരിതൊക്കെ പുച്ഛമായിട്ട് ഇവരെന്തൊക്കെയാണ് പറയുന്നതെന്ന് പറഞ്ഞ് അത് നിഷേധിക്കും. പക്ഷെ ഇതാണ് സംഭവിക്കുന്നത്. അത് നമ്മുടെ ഭൗതികമായ കണ്ണുകൾ കൊണ്ട് കാണുന്നില്ല. പക്ഷെ സൂക്ഷ്മമായിട്ടുള്ള ആ അവബോധം നമ്മളുടെ ഫുഡിൽ കയറുകയും അത് ഭക്ഷിക്കുന്ന നമ്മളിലേക്ക് ആ അവബോധം കയറുകയും ചെയ്യുന്നു. അങ്ങനെ നമുക്ക് നാമം ജപിക്കാനും ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ തോന്നില്ല. നമുക്ക് മടി തോന്നും. നാമം ജപിക്കാൻ മടി തോന്നും. ഭഗവാനെ കുറിച്ച് കേൾക്കാൻ മടി തോന്നും. ഈ നാളെ ആകട്ടെ, പിന്നെ ആകട്ടെ, നാളെ മുതൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറ്റി വെക്കാൻ തുടങ്ങും. ഇതെല്ലാം നമ്മുടെ അവബോധത്തെ ഈ കേറുന്ന ഇമ്പ്യൂരിറ്റീസ് ആണ് ഈ ഇതുപോലെ ഹോട്ടൽ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ ഭഗവാന് കുക്ക് ചെയ്ത് വെക്കുമ്പോൾ ആ അവബോധം നമ്മൾ ഭഗവാനെ കുറിച്ച് കേട്ട് നാമം ജപിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് ഭഗവാന് ഞാൻ നിവേദ്യം ഉണ്ടാക്കുകയാണെന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ ഫുഡ് ഉണ്ടാക്കി ഭഗവാനെ സമർപ്പിച്ച് കഴിക്കുമ്പോൾ നമ്മളിൽ ഭക്തി ചെയ്യാനുള്ള പ്രചോദനം, നമുക്ക് ആ ഉത്സാഹ, നിശ്ചയ, ധൈര്യ ഇതൊക്കെ നമ്മളുടെ ഉള്ളിൽ വരും. അത് പ്രസാദം കഴിക്കുമ്പോഴാണ് നമുക്കുണ്ടാകുക. അപ്പൊ നമ്മൾ പ്രസാദം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഭക്തന്മാർക്ക് കൊടുക്കുക. ഭക്തന്മാരെ വീട്ടില്
ക്ഷണിച്ച് ഒരു ഭക്തി വൃക്ഷയൊക്കെ നമ്മൾ വീട്ടിൽ നടത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ കുറെ ഭക്തരെ വിളിച്ച് നമ്മൾ കുറച്ച് പ്രസാദം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുക. അവരെ കൊണ്ട് എല്ലാരും കൂടി കൂടിയിരുന്ന് നമ്മൾ നാമം ജപിക്കുന്നു, ഭഗവാനെ കുറിച്ച് പറയുന്നു. അപ്പൊ ഇതെല്ലാം ഭക്തരുമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളാണ്, പ്രീതിപൂർവമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മളുടെ ഈ ഒരു ശ്ലോകത്തില് പറയുന്ന 6 കാര്യങ്ങൾ, ഭക്തരുമായിട്ട് പ്രീതിപൂർവമായി ചെയ്യുന്ന 6 കാര്യങ്ങൾ. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളെല്ലാരും ചെയ്യേണ്ട ഏറ്റവും വലിയ ധർമ്മം ഒന്നേ ഉള്ളൂ. എന്താണ് ആ ഏറ്റവും വലിയ ധർമ്മം? പരോധർമ്മം. ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതത്തിൽ ഒരു ശ്ലോകം ഇതിൽ പറയുന്നുണ്ട്. ഏതാണെന്നറിയാമോ? സവൈ പുംസ പരോധർമ്മോ യഥോ ഭക്തിരഹോ അധോക്ഷജ അഹൈതുക്യ പ്രതിഹത യയാത്മാ സുപ്രസീദതി. അപ്പൊ നമ്മളുടെ ഏറ്റവും പരമമായിട്ടുള്ള ധർമ്മം, നമ്മൾ വിചാരിക്കും നമ്മളുടെ ലൈഫ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വിവാഹം കഴിച്ചു, കുട്ടിയുണ്ടായി, ആ കുട്ടിയെ സ്കൂളില്, ഏറ്റവും വലിയ സ്കൂളിൽ പഠിപ്പിക്കുന്നു, ആ സ്കൂളിൽ പഠിപ്പിച്ചു, അവന് ഏറ്റവും നല്ല മാർക്ക് കിട്ടണം, അതിനുവേണ്ടി ഒരുപാട് ട്യൂഷനും എല്ലാം കൊടുത്തു, അവൻ എല്ലാ രീതിയിലും ഫസ്റ്റ് ആയിരിക്കണം, സ്പോർട്സ്, ആർട്സ് എല്ലാത്തിലും ഫസ്റ്റ് വാങ്ങിക്കണം, അങ്ങനെ എല്ലാ രീതിയിലും അവനെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ സ്കൂൾ ടോപ്പറായി, സ്കൂൾ ലീഡറായി. പിന്നെ സ്കൂളിൽ നിന്ന് ഇറങ്ങിയാലോ ഏറ്റവും ടോപ്പ് കോളേജിൽ പഠിക്കണം, നല്ല റാങ്ക് വാങ്ങിക്കണം. അങ്ങനെ ടോപ്പ് കോളേജിൽ പഠിച്ചിറങ്ങിയ ഉടനെ ഏറ്റവും വലിയ ജോലി കിട്ടണം, അല്ലെങ്കിൽ അവൻ ഹയർ സ്റ്റഡീസിന് പുറത്തു പോകണം. അങ്ങനെ ഹയർ സ്റ്റഡീസിന് പുറത്തു പോയി, അവിടെ പോയി വലിയ ജോലി കിട്ടി, ഒരുപാട് സാലറി, വലിയ ബംഗ്ലാവ്, അത് കഴിഞ്ഞ് കല്യാണം കഴിക്കുന്നതോ അതും നല്ല ഉയർന്ന, നല്ല എന്താ സൗന്ദര്യം, പഠിപ്പ്, കുടുംബം എല്ലാം ഉള്ള വിവാഹം കഴിച്ചു, ആ ലൈഫ് സക്സസ്ഫുൾ ആയി. ഇനി അവർക്കൊരു കുട്ടിയും കൂടെ ഉണ്ടായ ആ കുട്ടിയെ ഇതേ സൈക്കിള് കണ്ടിന്യൂ ചെയ്യും. അപ്പൊ വിചാരിക്കും ഇതാണ് ഏറ്റവും വലിയ ധർമ്മം ഒരു മനുഷ്യന്റെ. അതാണോ? എന്താണ് മനുഷ്യന്റെ ധർമ്മം? ഭൗതികവാദികൾ ഇതാണ് ചിന്തിക്കുന്നത്, സക്സസ്ഫുൾ ലൈഫ് എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മളൊരു യൂട്യൂബ് ചാനലോ എന്തെടുത്താലും ആദ്യം പരസ്യം വരുന്നത് എങ്ങനെ നിങ്ങൾക്ക് 1 കോടി കിട്ടും, എല്ലാം പൈസ എങ്ങനെ കിട്ടും എന്നാണ് മോട്ടിവേറ്റ് ചെയ്യുന്നത്. ആളുകൾ അതിലാണ് താല്പര്യം. എന്താണ് പരമമായിട്ടുള്ള ധർമ്മം? പരമപുരുഷനായിട്ടുള്ള, പുരുഷോത്തമനായിട്ടുള്ള ഭഗവാനെ ഭക്തി ചെയ്യുക. മനുഷ്യ ജീവിതം അതിനുള്ളതാണ്. പരോധർമ്മമാണ്, അതാണ് ഏറ്റവും വലിയ ധർമ്മം. ഭക്തി പരമായിട്ട് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുക. അധോക്ഷജനോടുള്ള ഭക്തിയാണ് ഏറ്റവും പരമമായിട്ടുള്ള ധർമ്മം. അത് ചെയ്താൽ മാത്രമേ നമ്മളുടെ ആത്മാവിന് പൂർണ്ണമായ സംതൃപ്തി ഉണ്ടാവുകയുള്ളൂ. ഈ ഭക്തിക്ക് ലാഭേച്ഛയൊന്നുമില്ല, തടസ്സമില്ലാത്തതുമായിരിക്കണം. വേറൊന്നും, ഈ ഭക്തി എന്ന് പറഞ്ഞാൽ, ഈ സാധാരണ ആൾക്കാർ ഭക്തി ചെയ്യുന്നത് എങ്ങനെയാണ്? എനിക്ക് എന്തെങ്കിലും കിട്ടണം, ഭൗതികമായിട്ട് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഭക്തി ചെയ്യുന്നത്. പക്ഷെ ഈ നമ്മൾ ഭക്തി എന്ന് പറയുമ്പോൾ അത് ശുദ്ധ ഭക്തിയായിരിക്കണം, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ തടസ്സമില്ലാത്ത ഭക്തി. അത് ചെയ്താലേ നമ്മളുടെ ആത്മാവിന് സംതൃപ്തി ഉണ്ടാവുകയുള്ളൂ. അതാണ് പരമമായിട്ടുള്ള ധർമ്മം. പരമോധർമ്മം എന്ന് പറയുന്നത് അധോക്ഷനോടുള്ള ലാഭേച്ഛയും തടസ്സവും ഇല്ലാത്ത ഭക്തി. അപ്പൊ ആ ഭക്തി ആണ് പരോധർമ്മം. ഒരു മറ്റുള്ള മനുഷ്യർക്ക് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ ദാനം അതാണ്. നമ്മള് അവർക്കും ഭക്തി ഉണ്ടാക്കുക. അതിനാണ് നമ്മൾ പ്രസാദം കൊടുക്കുക, നമുക്ക് ഭഗവത്ഗീത, ഭാഗവതമൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. കൂടാതെ ഹരിനാമം, അതാണ് ഏറ്റവും വലുത്. നമ്മളെ ഭക്തിയുടെ 95% നമ്മളുടെ നാമജപത്തിലാണ് ഇരിക്കുന്നത്. വെറുതെ നാമം ജപിച്ചാൽ പോലും അതിന് ശക്തിയുണ്ട്. കളിയാക്കി നാമം ജപിച്ചാലും ശക്തിയുണ്ട്, അല്ലെ? അപ്പോ ഇവിടെ ഒരു കാര്യം പറയുന്നുണ്ട്. ഹരിദാസ് താക്കൂറിനോട് ചൈതന്യ മഹാപ്രഭു ചോദിക്കുന്നുണ്ട്, ഈ നാമജപം മനുഷ്യർക്ക് പ്രയോജനപ്പെടും, പക്ഷെ ബാക്കിയുള്ള ജീവജാലങ്ങൾ എന്ത് ചെയ്യും, ജീവാത്മാക്കളെ? അപ്പോഴാണ് ഹരിദാസ് താക്കൂർ പറയും, ഈ നാമത്തിന് മനുഷ്യരെ മാത്രമല്ല, മൃഗങ്ങൾ, കീടങ്ങൾ, വൃക്ഷങ്ങൾ, ഇതര ജീവിഭേദങ്ങൾ, എല്ലാ ജീവജാലങ്ങൾക്കും ഈ മന്ത്രതരംഗങ്ങൾ കൊണ്ട് അവര് ശുദ്ധി നേടും. അതാണ് നമ്മൾ ഉറക്ക നാമം ജപിക്കുമ്പോ ചെറിയ ചെറിയ പ്രാണികൾ, നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിൽ തന്നെ ഒരുപാട് മൈക്രോ ഓർഗാനിസംസ് കാണും, ഒരുപാട് വൈറസസും. നമ്മുടെ ശരീരത്തിൽ തന്നെ എത്ര അണുക്കളുണ്ട്.
അതിനെല്ലാം പ്രയോജനപ്പെടുകയാണ്. അത്ര ശക്തിയാണ് നാമത്തിനെന്ന് ഹരിദാസ് താക്കൂർ ചൈതന്യ മഹാപ്രഭുവോട് പറയാണ്. അപ്പൊ മനുഷ്യരിൽ താഴെയുള്ള ജീവജാലങ്ങളെ പോലും ഭക്തിയുത ബന്ധനത്തിൽ നിന്ന് മുക്തരാക്കാൻ കഴിയുന്നതാണ് നാമജപം. ചൈതന്യ മഹാപ്രഭു തന്നെ ചാരിക്കണ്ട് വനത്തിൽ പോയപ്പോ അവിടെ അദ്ദേഹത്തിന്റെ നാമജപം കേട്ട് അവിടെയുള്ള വന്യമൃഗങ്ങളും മറ്റു മാനുകളും സർപ്പങ്ങളും കടുവകളും എല്ലാം ആ നാമജപത്തിൽ ഒരേപോലെ ആനന്ദം കൊണ്ട് നൃത്തമാടുകയാണ്. ഇത് ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞാൽ ഭഗവാൻ സ്വയമാണ്. ഭഗവാൻ അത് സാധിക്കും, നമ്മളെ പോലുള്ളവർക്ക് അത് സാധിക്കില്ല. കാരണം നമ്മുടെ നാമത്തിന് അത്ര ശക്തി വരുന്നില്ല. മൃഗങ്ങളെ അത്രയും താഴ്ന്ന മൃഗങ്ങളെ ഒന്നും നൃത്തം ചെയ്യിക്കാനുള്ള ശക്തിയില്ല. പക്ഷെ എന്നാലും ആ നാമത്തിന്റെ ശക്തി കൊണ്ട് ഈ ഉറക്കെ പറയുമ്പോ മറ്റു ജീവജാലങ്ങളിലൊക്കെ ആ സുകൃതി കിട്ടുകയാണ്. അവരൊരുപാട് ജന്മം എടുത്തായിരിക്കും ഈ ജീവജാലങ്ങൾക്ക് മനുഷ്യജന്മം കിട്ടുക. പക്ഷെ ഈ നാമജപം കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അവർക്ക് മനുഷ്യജന്മത്തിൽ വരാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പൊ അതാണ് പരമമായിട്ടുള്ള ദാനം, പരമമായിട്ടുള്ള മനുഷ്യധർമ്മം. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഈ മൃഗങ്ങളെ കൊണ്ട് നാമം ജപിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഉറക്ക നാമം ജപിക്കുമ്പോൾ അതിനൊക്കെ ഒരു ഗുണം കിട്ടും. കൂടാതെ നമ്മൾ ഈ ലോകത്തിലുള്ള ജനങ്ങളെ, നമുക്ക് പറ്റുന്ന ആൾക്കാരെ, നമ്മളുടെ ഫ്രണ്ട് സർക്കിളില് പറഞ്ഞാൽ കേൾക്കാനും താല്പര്യമുള്ളവരെ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. നമ്മളെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ നാമം ജപിക്കാൻ പറയുക, അവർക്ക് ഭഗവത്ഗീത കൊടുക്കുക. അങ്ങനെ പയ്യെ അവരും ഭക്തിയിലേക്ക് വരാൻ സാധിക്കും. ഇതാണ് ഏറ്റവും വലിയ ദദാതി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്. അപ്പോ 2 ചോദ്യങ്ങളുണ്ട്. ഗുഹ്യമാഖ്യാതി പ്രച്ഛതി നിർവഹിക്കുക. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ മാതാജി. പ്രഭുജി, ഗുഹ്യമാഖ്യാതി പ്രച്ഛതി എന്താ? ഹരേ കൃഷ്ണ. ഗീതാ മാതാജി പറഞ്ഞോ. രഹസ്യമായ കാര്യങ്ങൾ, അതായത് നമ്മുടെ ഭക്തിയിലുള്ള സേവനത്തിലുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുക, അത് പറയുക, ആരുമായിട്ട്? അത്തരം കാര്യങ്ങളുടെ ചർച്ച. ആര് തമ്മില്? ആരോടാണിത്? നമ്മുടെ സീനിയർ ആയിട്ടുള്ള അതാണ് ഭക്തരുമായിട്ട്. ഹരിബോൽ. അതെ, അതാണ് പ്രധാനം. അനുഭവസ്ഥനായ ഭക്തനെ നിന്നാണ് നമ്മള് കേട്ട് മനസ്സിലാക്കേണ്ടത്. ആ ഭക്തൻ നമുക്ക് പറഞ്ഞു തരും, നമ്മളത് കേട്ട് ചോദിച്ച് മനസ്സിലാക്കും. ഹരേ കൃഷ്ണ. ഒരാൾ അവന്റെ വരുമാനം എങ്ങനെ ചെലവാക്കണം? ഹരേ കൃഷ്ണ. അപ്പൊ ഇത് രൂപഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ വരുമാനത്തിന്റെ 50% ഭക്തിയുത സേവനത്തിന് വേണ്ടിയും ഭക്തന്മാർക്ക് വേണ്ടി ആണ് കൊടുക്കുക, ദാനം ചെയ്യുക. പിന്നെ 25% നമ്മളുടെ ബന്ധുക്കൾക്കും, പിന്നെ 25% നമ്മളുടെ അത്യാവശ്യ കാര്യങ്ങൾക്കും മാറ്റിവെക്കുക. ഇതാണ് അദ്ദേഹം പ്രാക്ടിക്കലായിട്ട് നമ്മളെ ജീവിതത്തിൽ കാണിച്ചു തന്നത്. അദ്ദേഹത്തിന് കിട്ടിയ വരുമാനം, അദ്ദേഹം മിനിസ്റ്റർ ആയിരുന്നു, നവാബ് ഹുസൈൻ ഷായുടെ ഭരണത്തിലെ മിനിസ്റ്റർ ആയിരുന്നു. അപ്പൊ അദ്ദേഹം നേരത്തെ റിട്ടയർമെന്റ് വാങ്ങിച്ചപ്പോ ഒരു ഷിപ്പ് നിറച്ച് സ്വർണ്ണ നാണയങ്ങൾ, അത്രയും പണമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അപ്പൊ ആ സമ്പത്ത് അദ്ദേഹം ഇങ്ങനെയാണ് വരുമാനം അദ്ദേഹം ചെലവഴിച്ചത്. 25% നമ്മളുടെ സ്വന്തം കാര്യങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടം വരുമ്പോൾ അതിനുവേണ്ടി മാറ്റിവെച്ചു. പിന്നെ 25% ബന്ധുക്കൾക്കും, പിന്നെ 50% ഭഗവത് ഭക്തിയുത സേവനത്തിന് വേണ്ടിയും മാറ്റിവെച്ചു. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി ഒറിജിനലി ബ്രാഹ്മിൻസ് ആയിരുന്നില്ലേ? ഹൈകാസ്റ്റ് ഹിന്ദുസ് ആയിരുന്നില്ലേ? അതെ അതെ. ഒരു ബുക്കില് അത് അവര് മുസ്ലിംസ് ആയിരുന്നു എന്ന് എഴുതിയിരിക്കുന്നു. ഇല്ലില്ല, അങ്ങനെ ഒരു ബുക്കിൽ തെറ്റായിട്ട് പ്രിന്റ് വന്നിട്ടുണ്ട്. ഓ അത് ശരി. പക്ഷെ അങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ മാതാജി, മുസ്ലിം ആയിരുന്നു എന്നുള്ളത്. അല്ല, അത് ശരി. ഉപദേശാമൃതത്തിലല്ലേ അത്? ഉപദേശാമൃതത്തിൽ തന്നെ ഇട്ടിരിക്കുന്നത്. അല്ല, നമ്മള് പ്രഭുപാദരുടെ ബുക്ക് വായിക്കുന്നതില് ഒരിടത്ത് വന്നതാണ്. ഓക്കെ, ശരിക്കും എന്താന്ന് വെച്ചാല് ഇവർ രണ്ടുപേരും ഹൈ ക്ലാസ് ബ്രാഹ്മൺസ് ആയിരുന്നു. അപ്പൊ അത്രയും ഹൈലി ഇന്റലക്ട് ആയിട്ടുള്ള വ്യക്തികളായിരുന്നു. അപ്പൊ ഇവരുടെ ബുദ്ധിസാമർത്ഥ്യം കണ്ടിട്ട് നവാബ് ഹുസൈൻ ഷാ ഈ രണ്ടുപേരെയും ഈ ഭരണത്തിലേക്ക് വിളിക്കുകയാണ്. പക്ഷെ ഒരു മുസ്ലിം ഭരണാധികാരിയുടെ കീഴില് ജോലി ചെയ്യാൻ താല്പര്യം ഇല്ലായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരെയും അവരെ കുടുംബത്തിനെയും
അവരുടെ ആ സമുദായത്തെയും ക്ഷേത്രങ്ങളും എല്ലാം പൊളിച്ചു കളയുന്ന അങ്ങനെ ഭീഷണിപ്പെടുത്തിയോണ്ട് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ പോവുമായിരുന്നു. അത് മാത്രം പറഞ്ഞിരുന്നെങ്കിൽ അവരത് ചെയ്യില്ലായിരുന്നു. ഞങ്ങൾ വരില്ല, ഞങ്ങളുടെ ജീവൻ പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആ സമുദായത്തെ തന്നെ നശിപ്പിക്കും, ക്ഷേത്രങ്ങൾ നശിപ്പിക്കും, അവിടെ എല്ലാരെയും വധിക്കും എന്നൊക്കെ പറഞ്ഞപ്പോ നിവർത്തികേട് കൊണ്ട് ചെന്നതാണ്. പക്ഷെ അവിടെ ചെന്ന് തന്റെ ഡ്യൂട്ടീസ് എല്ലാം കറക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരു മുസ്ലിം ഭരണാധികാരിയുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ ആ നവാബ് ഹുസൈൻ ഷാ തന്നെയാണ് അവർക്ക് പേര് മാറ്റി ദബീർ കാസും സാഖിർ മാലിക് എന്നും പേര് മാറ്റിയതാണ്. ശരിക്കും അതല്ലായിരുന്നു പേര്. അങ്ങനെ നവാബ് ഹുസൈൻ ഷാ കൊടുത്ത പേരാണ്. അപ്പൊ അവിടെ നിൽക്കുമ്പോ ആ ഒരു മുസ്ലിംസിനെ പോലെയാണ് പുറമേ കാണുമെങ്കിലും ഉള്ളില് അവര് ഭക്തരായിരുന്നു. അതാണ് അത്. ആ സമയത്ത് ബ്രാഹ്മിൺസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ബ്രാഹ്മിൺസ് വേറൊരു കാസ്റ്റിലോട്ട് പോകുമ്പോ തന്നെ പിണ്ടം വെച്ച് വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുക, അങ്ങനെയൊക്കെ പണ്ടത്തെ കാലത്ത് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അപ്പോഴേ ഇവരിവിടെ ജോയിൻ ചെയ്തപ്പോഴേ ഔട്ട്കാസ്റ്റ് ആയിട്ട് മാറിയതാണ്. ഒറിജിനലി ബ്രാഹ്മിൺസ് ആണ്. പിന്നീട് അവർക്ക് തിരിച്ച് ബ്രാഹ്മിൺസ് ആയിട്ട് കയറാനോ അങ്ങനെ സ്വീകരിക്കില്ല. അങ്ങനെ ഒരു ബ്രാഹ്മണിക്കൽ കൾച്ചർ അങ്ങനെ ആയിരുന്നു. പക്ഷെ കൃഷ്ണാവബോധം അങ്ങനെയല്ല. ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞാൽ എല്ലാരെയും സ്വീകരിക്കും. ഇവർക്ക് തന്നെ ഭയങ്കര അപകർഷതാബോധമായിരുന്നു. ഞങ്ങള് താഴ്ന്ന ജാതിക്കാരായില്ലേ, അങ്ങനെ ഒരു തോന്നലുണ്ട്. പക്ഷെ ചൈതന്യ മഹാപ്രഭു പറയും ഏറ്റവും വലിയ ഭക്തരാണ് നിങ്ങൾ ഗോസ്വാമീസ് ആയിട്ട് ചൈതന്യ മഹാപ്രഭു ആണ് രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി എന്ന പേര് കൊടുത്തത് ചൈതന്യ മഹാപ്രഭു ആണ്. ഗോസ്വാമീസ് ആയിട്ട് 6ാമത്തെ അധ്യായത്തിലാണ് മാതാജി ഇതിനെ പറ്റിട്ട് പറഞ്ഞു വരുന്നത്, മുഹമ്മദീയരായിരുന്നു എന്ന്. അതെന്ന് പറഞ്ഞാ കൺവേർട്ട് ഈ ഒരു ഇവരുടെ ഇത് പ്രസ്ഥാനത്തിൽ, അതായത് നവാബ് ഹുസൈൻ ഷായുടെ കിങ്ഡത്തിൽ കയറുമ്പോഴേ അവരങ്ങനെ അങ്ങ് ആയി മാറും. അവര് കൺവേർട്ട് ചെയ്യും. ഈ മുസ്ലിംസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുമായിരുന്നു. ഇവരുടെ ഈ എന്താ മുഗൾസ് ഒക്കെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോ ഒരുപാട് പേരെ മുസ്ലിംസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കൺവേർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഉയർന്ന ജാതിയിലുള്ളവരെ ഈ വെള്ളം തളിക്കും. ഇവരിങ്ങനെ കൺവേർട്ട് ചെയ്യുന്ന വെള്ളം തെളിച്ചാണ്. അങ്ങനെ വെള്ളം തെളിക്കുമ്പോഴേ പിന്നെ അവരെ വീട്ടിൽ കയറ്റൂല. അവരുടെ ബ്രാഹ്മണിക്കൽ കാസ്റ്റ് വെച്ചിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു നിഴല് വീണാൽ തന്നെ അശുദ്ധമാകും. ആ ഒരു സിസ്റ്റം ആയിരുന്നു. അപ്പൊ അവരെ അങ്ങനെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുമ്പോ അവർക്ക് ക്ഷേത്രത്തിൽ കയറാൻ അനുമതി കിട്ടുന്നില്ല. അങ്ങനെ അവരങ്ങനെ ഒരുപാട് പേര് ഹിന്ദുസ് മുസ്ലിമായിട്ട് കൺവേർട്ട് ആയിട്ടുണ്ട്. നമ്മൾ ഹിസ്റ്ററിയിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, ഈ മുഗൾസ് വന്ന് ഭരിച്ചിരുന്ന ആ കാലഘട്ടത്തിലായിരുന്നു ചൈതന്യ മഹാപ്രഭുവും രൂപ ഗോസ്വാമിയൊക്കെ ഉണ്ടായിരുന്നത്. 1500 ഒരു 1400 സംതിങ് ആ കാലത്ത്. അപ്പോഴാണ് അപ്പൊ ഇവര് മുസ്ലിം ഭരണാധികാരി കൂടത്തിൽ കയറിയപ്പോഴേ അവര് മുഹമ്മദീയൻ എന്നുള്ള ആ ഒരു പേര് കിട്ടിയതാ. ജന്മം കൊണ്ട് ബ്രാഹ്മിൺസ് ആയിരുന്നു. ഹരേ കൃഷ്ണ മാതാജി കേരളത്തിലും ഉണ്ടായിരുന്നു കുലപ്പേടി, മണ്ണാപ്പേടി എന്നൊക്കെ അതെ പറയും. അതെ അതെ അതെ. തൊട്ടുകൂടായ്മ അങ്ങനെ ഒരുപാടൊക്കെ ഉണ്ടായിരുന്നില്ലേ. അതൊക്കെ അപ്പൊ ആ സമയത്ത് അത് ഒരുപാട് കൂടുതലായിരുന്നു. ഇതേപോലെ ഔട്ട്കാസ്റ്റ് ആക്കുന്നതാണ് ഈ മണ്ണാപ്പേടി, കുലപ്പേടി എന്നൊക്കെ പറയുന്നത്. പേടി. അതെ അതെ. താഴ്ന്ന ജാതിക്കാരുമായിട്ട് അവരുടെ സ്പർശം ഏറ്റാല് പിന്നെ അവർ ഔട്ട്കാസ്റ്റ് ആയി. ഔട്ട്കാസ്റ്റ് ആയി. അതെ. അപ്പൊ ആ ഒരു ഭരണത്തിൽ കയറുമ്പോഴേ ഇവര് ഔട്ട്കാസ്റ്റ് ആയിട്ട് അങ്ങ് വെച്ചതാണ്. പക്ഷെ കർമ്മം കൊണ്ടും ജന്മം കൊണ്ടും ബ്രാഹ്മൺസ് ആണ്. പക്ഷെ ഇതിലായതുകൊണ്ട് മുഹമ്മദീയൻസ് എന്നുള്ള പേര് വന്നു. പക്ഷെ അപ്പൊ നമ്മള് ഈ ഉപദേശാമൃതം വായിക്കുമ്പോ അത് മനസ്സിലാക്കുക ശരിക്ക് അവര് ജന്മം കൊണ്ട് തന്നെയാണ് മാതാജി അതില് അവര് പറയണത്. അപ്പൊ അത് എഴുതിയതിന്റെ മിസ്റ്റേക്ക് ആയിരിക്കും. എഴുതിയേക്കുന്ന മിസ്റ്റേക്ക് ആയിരിക്കും മാതാജി. അത് എഴുതിയതിന്റെ മിസ്റ്റേക്ക് ആണ് കേട്ടോ. കാരണം ഇത് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചൈതന്യ ചരിതാമൃതം അങ്ങനെ വേറെ ബുക്കിലൊക്കെ ഉണ്ട്. ഇത് വളരെ ക്യാപ്സ്യൂള് പോലത്തെ കുറച്ച് വിശദീകരിച്ചില്ലല്ലോ. നമ്മള് വിശദീകരിച്ചുള്ള ബുക്കുകൾ നോക്കുമ്പോ മനസ്സിലാവും. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, എന്റെ മകൾ ഇതിൽ ഉണ്ട് കേട്ടോ, അംബിക. അംബിക വി. അതെ. ഹരേ കൃഷ്ണ. മാതാജി ഫസ്റ്റ് ടൈം ആണോ കയറിയേക്കുന്നത്?